നമസ്കാരം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് മയക്കുമരുന്നിനടിമയായ മകനെ അമ്മ കഴുത്തു ഞെരിച്ചു കൊന്നതാണ് എന്ന് വ്യക്തമായി. ഒരു വർഷത്തിന് ശേഷമാണ് അമ്മയാണ് മകനെ കൊന്നത് എന്ന് പോലീസ് തെളിയിച്ചത്. അമ്മ നാദിറ എന്ന 43-കാരിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശി സിദ്ധിഖ് എന്ന 20-കാരനാണ് ഒരു വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടത്. തൂങ്ങി മരണമാണ് എന്ന് സിദ്ധിഖിന്റെ അമ്മയും സഹോദരിയും പോലീസിന് മൊഴി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു സംഭവം. ആത്മഹത്യയാണ് എന്നാണ് ആദ്യഘട്ടത്തിൽ കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതക സാധ്യതയുണ്ട് എന്ന് ഫോറൻസിക് സർജൻമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന വിശദമായ അന്വേഷണത്തിലാണ് സിദ്ധിഖിനെ അമ്മ കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തിയതാണ് എന്ന് തെളിഞ്ഞത്. മകന്റെ മർദ്ദനം സഹിക്കാൻ വയ്യാതെയായപ്പോഴാണ് മാതാവ് മകനെ കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തിയത്. സിദ്ധിഖ് മരിക്കുന്ന ദിവസവും സഹോദരിയെ മർദ്ദിച്ചു. സഹോദരിയെ മർദ്ദിക്കുന്നത് തടയുന്നതിനിടെ സംഭവിച്ചു പോയതാണ് എന്നാണ് അമ്മ നാദിറ പോലീസിനോട് പറഞ്ഞത്. മയക്കുമരുന്നിന് അടിമയായ സിദ്ധിഖ് അമ്മയും സഹോദരിയും നിരന്തരം മർദ്ദിക്കാറുണ്ട് എന്ന് വിഴിഞ്ഞം പോലീസ് പറഞ്ഞു. കുടുംബത്തിന് സിദ്ധിഖ് നിരന്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നുവെങ്കിലും കൊലപാതകം മനഃപൂർവ്വം പദ്ധതി ഒരുക്കി ചെയ്തതല്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. അതേസമയം കുറ്റകൃത്യം ഒളിച്ചുവെച്ചതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടന്നേക്കും. നാദിറ വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം പുലർത്തിയിരുന്നത്. ദൃക്സാക്ഷികളില്ലാത്ത കേസ് ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പോലീസ് തെളിയിച്ചത്.